Hi friends, welcome back to our channel. Nammude My Drinks like ellavarkkum swagatham. Appo naan innu cheyyan povunnathu oru bottle art aanu. Simple aayittulla easy aayittulla oru bottle art aanu. Appo ningal ippol thanne ende channel subscribe cheyya, thottartha bell icon click cheyya. Ee video ishtapetta like cheyya, share cheyya, ningalde abhiprayangal comment cheyya. Appo namukku video ilekku pogam. Adhil vendi ningal aadyam idu polulla oru glass bottle edukkuka. पेंटिंग विल 170 रूपयाने इधर 12 कलर्स कट्टुन्नदाने यानि येलो कलर पेंट निष्टत्तिनुसरिच्चुल्ल पेंट नि पेंट अदेडुक्कान निंगल्क्क यानि येलो कलर पेंटाण एडुक्कुन्नत ई येलो कलर पेंट ഞാനിതാ ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട് ഇനി ഒരു ചെറിയ സ്പോഞ്ച് പീസ് കൊണ്ട് പെയിന്റിൽ ഒന്ന് ടച്ച് ചെയ്തിട്ട് ബോട്ടിൽ പെയിന്റ് ചെയ്തു കൊടുക്കുന്നുണ്ട് പെയിന്റ് ബ്രഷ് കൊണ്ട് പെയിന്റ് ചെയ്യണ്ട പെയിന്റ് ബ്രഷ് കൊണ്ട് പെയിന്റ് ചെയ്താൽ അത്ര ഫിനിഷിംഗ് കിട്ടൂല സ്പോഞ്ച് കൊണ്ട് പെയിന്റ് ചെയ്താൽ നല്ല ഫിനിഷിംഗ് കിട്ടും അതുകൊണ്ടാണ് അപ്പോൾ ഈ ബോട്ടിലിന്റെ ചുറ്റിലും പെയിന്റ് ചെയ്തു കൊടുക്കാം സ്പോഞ്ച് പെയിന്റിൽ ടച്ച് ചെയ്തിട്ട് വീണ്ടും വീണ്ടും ഇതിലേക്ക് പെയിന്റ് ചെയ്തു കൊടുക്കാം ഇപ്പോ ഞാൻ ഇതാ ഇവിടെ പെയിന്റ് ചെയ്തു വെച്ചിട്ടുണ്ട് അപ്പോൾ ഈ പെയിന്റ് ഉണങ്ങുന്ന നേരം കൊണ്ട് നമുക്ക് കുറച്ച് പിസ്താഷ് ഷെൽ എടുത്ത് ഇതിനെ പെയിന്റ് ചെയ്യണം നമുക്ക് 18 പിസ്താഷ് ഷെല്ലാണ് ആവശ്യം നിങ്ങളുടെ കയ്യിൽ ഏത് പെയിന്റ് ആണ് ഉള്ളത് ആ പെയിന്റ് കൊണ്ട് പിസ്താ ഷെല്ലിനെ പെയിന്റ് ചെയ്യാ ഞാൻ ഇതാ ഇവിടെ റെഡ് ഫാബ്രിക് പെയിന്റ് കൊണ്ടാണ് പെയിന്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് പെയിന്റ് ചെയ്യാവുന്നതാണ് ഞാൻ ഇപ്പോ 18 പിസ്തക്കും ചുവപ്പ് നിറമാണ് കൊടുക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിക്കലി 9 പിസ്തക്ക് മഞ്ഞ നിറം കൊടുക്കാം 9 പിസ്തക്ക് ചുവപ്പ് നിറം കൊടുക്കാം രണ്ട് വിധ നിറങ്ങളൊക്കെ നിങ്ങൾക്ക് കൊടുക്കാം പക്ഷെ ഞാൻ ഒരു വിധ നിറമാണ് കൊടുക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിക്കല് ഏത് നിറം വേണ്ടിക്കലും കൊടുക്കാം അപ്പോൾ ഇതാ ഈ പിസ്തത്തോടിനെല്ലാം ഞാൻ പെയിന്റ് ചെയ്തു വെച്ചിട്ടുണ്ട് അത് ഉണങ്ങുന്ന നേരം കൊണ്ട് നമുക്കിതാ ഈ ബോട്ടിലിൻ്റെ നെക്ക് ഭാഗത്തിൽ റെഡ് കളറ് കൊടുക്കാം നിങ്ങൾ പിസ്തത്തോടിന് ഏത് നിറമാണോ കൊടുത്തത് ആ നിറമാണ് ഇതിൻ്റെ നെക്ക് ഭാഗത്തിൽ കൊടുക്കേണ്ടത് ഞാൻ ചുവപ്പ് നിറം കൊടുത്തുകൊണ്ട് നെക്ക് ഭാഗത്തിന് ചുവപ്പ് കൊടുക്കുന്നു അപ്പോൾ ഇതാ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഇതെല്ലാം നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട് അപ്പോഴേക്കും നമ്മുടെ പിസ്തത്തോട് നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട് ഇനി നമുക്കിത് ബോട്ടിലേക്ക് ഡിസൈൻ ചെയ്യണം ഞാനിതാ ഈ ഫ്ലവറിൻ്റെ ഡിസൈനിലാണ് ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഡിസൈൻ ചെയ്യാവുന്നതാണ് എന്ത് വേണമെങ്കിലും ഈ ബോട്ടിൽ നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാം ഞാനിതാ ഇതുപോലെ ഫ്ലവർ ആയിട്ടാണ് ചെയ്യുന്നത് 3-3 എണ്ണം ആക്കിയിട്ടാണ് ഇനിതാ ഇതിൽ 2 ഫ്ലവർ ആയിട്ടാണ് ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടിക്കലും എത്ര ഫ്ലവർ വേണ്ടിക്കലും ചെയ്യാം ഞാനിതാ ഇവിടെ 2 ഫ്ലവർ ആയിട്ടാണ് ചെയ്യുന്നത് അങ്ങനെ എൻ്റെ 3 ഭാഗത്തും ഞാൻ ഫ്ലവറിൻ്റെ രീതിയിൽ ചെയ്യുന്നുണ്ട് ഇപ്പോൾ ഞാനിത് ഫ്ലവറിൻ്റെ രീതിയിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് ഇനി നമുക്കിതിനെ ഇപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് ഇനി നമുക്കിതിനെ കുറച്ചും കൂടി ഭംഗിയാക്കാൻ വേണ്ടി ഇതുപോലുള്ള ഒരു ഗ്രീൻ ഫാബ്രിക് പെയിൻ്റ് എടുക്കുക എന്നിട്ട് ബഡ്സ് എടുക്കുക ആ ബഡ്സ് പെയിൻറ്റിൽ ഒന്ന് ടച്ച് ചെയ്തിട്ട് ബോട്ടിൽ നിറയെ ഡോട്ട്സ് ഇട്ട് കൊടുക്കാം നിങ്ങൾക്ക് വേണ്ടിക്കലും ഡോട്ട്സ് ഇടുന്നതിന് പകരം ലീഫ് കൊടുക്കാവുന്നതാണ് ഞാനിപ്പോൾ ഡോട്ട്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ് ഗ്രീൻ തന്നെ ഡോട്ട്സ് ഇട്ട് കൊടുക്കാവുന്നില്ല വേറെ ഏതെങ്കിലും നിറം ഡോട്ട്സ് ഇട്ട് കൊടുക്കാവുന്നതാണ് ഇപ്പൊ ഞാൻ ബോട്ടിലിന്റെ ചുറ്റിലും ഡോട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് ഇപ്പൊ ഞാനിതാ ഡോട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ ഫോണിൽ കാണുന്നതിനേക്കാളും നേരിൽ കാണാനാണ് ഭംഗി നല്ല വളരെ നല്ല രസമുണ്ട് കാണാൻ ഇതിൽ നിങ്ങൾക്ക് വേണ്ടിക്കല് പ്ലാന്റ് ഇട്ടേക്കുക എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൽ ഇട്ടേക്കാം ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സിമ്പിൾ ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള ഒരു ബോട്ടിൽ ആർട്ടാണിത്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ വരുന്നതിനേക്കും ബൈ ബൈ.